നമസ്കാരം. അവനവന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമാണല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കുമുണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം. നമുക്ക് അഭിപ്രായം പൊതു മധ്യത്തിലും അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള അവകാശം നമുക്ക് നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്. പക്ഷേ കൃത്യമായി അവനവൻ്റെ വിശ്വാസപ്രകാരം അവനവൻ്റെ വിശ്വാസവും അവനവൻ്റെ ചിന്തയും അനുസരിച്ച് ഒരു പ്രവൃത്തി ചെയ്തിട്ട് അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇടുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന പരിപാടി എവിടെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്? ഇതിനു മുൻപ്, അതായത് CAA NRC വിഷയത്തിൽ ഇത്തരം അനുകൂല CAA NRC അനുകൂല പോസ്റ്റുകൾ ഇട്ടതിന് പല മലയാളികളെയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവിടെയുള്ള ചില ആളുകൾ ഇടപെട്ട് മനഃപൂർവ്വം ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പിരിച്ചു വിട്ടതായുള്ള വാർത്തകൾ നമ്മളും ചെയ്തിരുന്നു. അത്യന്തം ദുഃഖകരമായ അവസ്ഥയിലേക്ക്, അവനവൻ്റെ അഭിപ്രായം പറയാൻ പോലും പറ്റാത്ത, അത് പിന്നെ അതൊരു വിദേശ രാജ്യത്താണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഇതൊക്കെ നടക്കുകയാണ്. കിയാൽ, കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ്, അവിടെ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ രമേശ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ആരാധന രീതികൾക്കും അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും നോക്കി അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റുകളൊക്കെ തന്നെ എടുത്തു വെച്ചുകൊണ്ട് ചില കുത്സിത ശക്തികൾ അദ്ദേഹത്തിനെതിരെ തിരിയുകയും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ സർവീസിൽ നിന്ന്, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ഭരണവും മറ്റു കാര്യങ്ങളും ഇപ്പോൾ സംസ്ഥാന സർക്കാരും അതിനകത്ത് പങ്കാളിയാണ് എന്ന് വിചാരിച്ച് എന്ത് തോന്നിയവാസവും കാണിക്കാം, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ഒന്നും പറയരുത്, പിണറായി വിജയനെതിരെ എന്തോ ഒരു പോസ്റ്റ് ഇട്ടതിന് ഏതോ ഒരു വ്യക്തിയെ, അതായത് എനിക്ക് തോന്നുന്നത് വടകര പ്രദേശത്ത് എവിടെയോ ഒരു വ്യക്തിയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, ഗവൺമെൻറ് സർവീസിൽ നിന്ന്. അപ്പോൾ ഇത്തരത്തിൽ അവനവനെതിരെ ഒന്നും പറയാൻ പാടില്ല, ജയ ജയ രാവണ ലങ്കാപതയെ എന്ന് പറയുന്നത് പോലെ ജയ ജയ പിണറായി വിജയ കേരളാപതയെ എന്നുവല്ല ഒരു കീർത്തനവും ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം ഹരേ കൃഷ്ണകുമാര എന്ന് പറഞ്ഞ് ഒരു CPM വാർഡ് കൗൺസിലറുടെ എല്ലാത്തിനും ഹരേ കൃഷ്ണകുമാര എന്ന് പറയണമെന്ന് അയാൾ തന്നെ പ്രസംഗിച്ചത് നമ്മൾ കേട്ടതാണ് ഹരിപ്പാട്. അപ്പോൾ ഇവിടെ CPMകാർക്ക് എല്ലാവർക്കും പിണറായി വിജയനെ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കണം, സർക്കാർ എന്ത് നെറികേട് കാണിച്ചാലും എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടരുത്, മാത്രമല്ല സ്വന്തം അഭിപ്രായം പറയാൻ പോലുമുള്ള അനുവാദമില്ല എന്ന് പറയുന്ന വളരെ ഭീകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച, ജോലി നഷ്ടപ്പെട്ട ശ്രീ രമേശ് കെ എൽ, അദ്ദേഹം നമ്മളോട് തത്വമയി ന്യൂസിനോട് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്. ഞാൻ കണ്ണൂർ എയർപോർട്ടിൽ അസിസ്റ്റന്റ് മാനേജർ ഫയർ സർവീസിൽ വർക്ക് ചെയ്യുകയാണ്, അസിസ്റ്റന്റ് മാനേജർ ഫയർ സർവീസ് എന്നുള്ള പോസ്റ്റിൽ വർക്ക് ചെയ്യുകയാണ്. ഇന്നലെ എന്നെ കമ്പനി ഡിസ്മിസ് ചെയ്തു. അപ്പം ഡിസ്മിസ് ചെയ്യാനുള്ള കാര്യം പറഞ്ഞത് സീരിയസ് മിസ്കണ്ടക്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഞാൻ മുഖ്യമന്ത്രിയെ അല്ല, നമ്മുടെ ചെയർമാൻ, കണ്ണൂർ എയർപോർട്ടിൻ്റെ ചെയർമാനെ സഭ്യമല്ലാത്ത രീതിയിൽ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവർ പിന്നെ എനിക്കെതിരെ ഒരു അന്വേഷണം കൊണ്ടുവന്നത്. അപ്പം ഞാൻ ജൂലൈയിൽ നമ്മുടെ പത്മനാഭ സ്വാമിക്ഷേത്രത്തിൻ്റെ വിധി വന്നപ്പോൾ അതിൽ സന്തോഷിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, പത്മനാഭ സ്വാമിക്ഷേത്രത്തിൽ നിധി അടിച്ചുമാറ്റം വന്ന കേരള ഗവൺമെൻറ്റിനെ ഓടിച്ചു, സുപ്രീംകോടതി ഓടിച്ചു എന്നാണ് ഞാൻ എഴുതിയിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ചിലർ വന്നിട്ട് കമൻ്റ് ഇട്ടിരുന്നു, അതിൻ്റെ മറുപടിയായിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ ക്രിറ്റിസൈസ് ചെയ്തിട്ട് ഒന്ന് രണ്ട് കമൻ്റ് ഇട്ടു. പക്ഷെ അത് സഭ്യമായ രീതിയിൽ തന്നെയാണ്, പിന്നെ ഒരു സർക്കാസ്റ്റിക് കമൻ്റാണ് ഇട്ടത്. അപ്പോൾ അതിനെതിരെ ആർക്കും ഒരു ആക്ഷൻ എടുക്കാനും പറ്റണ ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കമ്പനി ഒരു എൻക്വയറി നടത്തി. എൻക്വയറി ഫുള്ളി ഓൺ സൈഡ് ആണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് എന്നെ എങ്ങനെയെങ്കിലും വെളിയിലാക്കണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് എൻക്വയറി നടത്തിയത്. അപ്പോൾ ആ എൻക്വയറിയിൽ എല്ലാ ഘട്ടത്തിലും ഞാൻ പൂർണ്ണമായിട്ട് സഹകരിച്ചു. അതിൻ്റെ റിപ്ലൈ എല്ലാത്തിനും റിപ്ലൈ കൊടുത്തു. അവർ ഫുള്ളി റിപ്ലൈ എല്ലാം ഇഗ്നോർ ചെയ്തിട്ടാണ് ഇങ്ങനെ നടപടി എടുത്തത്. അപ്പോൾ ഇവിടെ ഒരു നമ്മുടെ ലേബർ ലോ അനുസരിച്ചിട്ടുള്ള ഒരു HR അല്ല ഇവിടെ ഉള്ളത്. അപ്പം ഒരു ലേബർ ലോയും ആപ്ലിക്കബിൾ അല്ലാത്ത രീതിയിൽ ഒരു അടിമ പണി ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ കമ്പനി മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അവരുടെ പ്രവൃത്തികളെല്ലാം അങ്ങനെയായിരുന്നു. അപ്പോൾ അതിനെതിരെ സ്ഥിരമായിട്ട് ഞാൻ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതുകൊണ്ടാണ് എന്നെ എങ്ങനെയെങ്കിലും വെളിയിലാക്കാൻ വേണ്ടി ഇങ്ങനൊരു കള്ളക്കഥ കെട്ടിച്ചമച്ച് എന്നെ വെളിയിലാക്കിയിരിക്കുന്നത്. വളരെ വിഷമകരമായ അവസ്ഥയാണ്. ഇത്തരം നടപടികൾ, അതായത് അവനവന് തോന്നിയതുപോലെ എന്ത് നടപടിയും അദ്ദേഹത്തിൻ്റെ ടെർമിനേറ്റിംഗ് ലെറ്റർ വരെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് കോണ്ടാക്ട്, മിസ്കോണ്ടാക്ട് ഒക്കെയാണ് പറയുന്നത്. എന്ത്, സമൂഹ മാധ്യമത്തിൽ അവനവൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയാൽ അതെങ്ങനെ മിസ്കോണ്ടാക്ട് ആകും? അതിപ്പോൾ ഞാൻ രേഖപ്പെടുത്തിയാൽ മിസ്കോണ്ടാക്ട് ആകുമോ? ഒരിക്കലുമില്ല. നമ്മൾ ഒരു വ്യക്തിയെ അധിക്ഷേപിച്ചാലോ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാലോ, കളിയാക്കിയാലോ, അല്ലെങ്കിൽ ആ രീതിയിൽ പരിഹസിച്ചാലോ ഒക്കെയാണ് അത് വ്യക്തി അധിക്ഷേപം എന്ന് പറയുന്നത്. ഒരു സിസ്റ്റത്തിനെതിരെ, അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ പ്രവർത്തികൾക്കെതിരെ, അല്ലെങ്കിൽ അവനവൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ ഒക്കെ പ്രവർത്തിച്ചാൽ അതെങ്ങനെ അത് കോണ്ടാക്ട് മിസ്കോണ്ടാക്ട് ആകും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാകും എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഏകാധിപത്യമല്ലേ നടക്കുന്നത്? ഇവിടെ ആർക്കും, CPMകാരാണോ എന്തും ആർക്കും ചെയ്യാം, അല്ലെങ്കിൽ അവർ ചേർന്നാണ് എല്ലാ കാര്യത്തിലും തീരുമാനമെടുക്കുന്നത്. ഒരാളുടെ ജോലിയുടെ കാര്യത്തിലായാലും, ഒരാളെ എന്ത് ചെയ്യണം എന്ന കാര്യത്തിലായാലും ഇവിടെ CPMകാർ തീരുമാനിക്കുന്ന കാര്യങ്ങളാണോ ഇവിടെ നടക്കുന്നത്? അതിപ്പോൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ മാത്രമല്ല, നിരവധി സ്ഥാപനങ്ങളിൽ ഇതുപോലെ CPMകാരുടെ അല്ലെങ്കിൽ
അല്ലെങ്കിൽ സി പി എം സഹയാത്രികരുടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ള മറ്റ് രാഷ്ട്രീയ ചിന്താഗതികളിൽ പ്രവർത്തിക്കുന്നവരെ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരെ ഒക്കെ ഇത്തരത്തിൽ ഒഴിവാക്കാനും ഇത്തരത്തിൽ ഉപദ്രവിക്കാനും ഒക്കെ ഇതിനെതിരെയൊക്കെ ശക്തമായ നടപടി ഉണ്ടാകണം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജോലിയാണ് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യത്തിൽ അദ്ദേഹം പരാതിയും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായി അന്വേഷിച്ച് നടപടിയാണ് ഉണ്ടാകേണ്ടത്. ഇവിടെ പകവീട്ടാനും അല്ലെങ്കിൽ ശ്രീപത്മനാഭസ്വാമിയെ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിധിയിൽ അനുകൂല പോസ്റ്റിട്ടതിനുമൊക്കെ പിരിച്ചുവിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാകും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം ശക്തമായി പ്രതിഷേധം, ശക്തമായി എതിർപ്പ്, വിമർശനം ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം കൂടി അതിൽ ചേർന്ന് അതിൽ പ്രവർത്തിക്കണം, അതിൽ പ്രതിഷേധിക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഉടൻ നടപടിയാകട്ടെ. തീർച്ചയായും അദ്ദേഹത്തിന് എന്നല്ല എല്ലാവർക്കും അതിൻ്റേതായ ആ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ സി പി എംകാർക്ക് മാത്രമല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം, ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം, അവനവൻ്റെ അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത അവസാനിപ്പിക്കുന്നു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.